ഇന്ന് നമ്മൾ പറയുന്നത് സോൾഡറിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബ്രെഡ് ബോർഡിൽ സർക്യൂട്ട്സ് അസംബിൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു, ചെയ്ത് കാണിച്ചിരുന്നു. അപ്പോൾ കൂടുതൽ ഇലക്ട്രോണിക് സർക്യൂട്ടുകളും നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെയും ഇന്ന് സോൾഡർ ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബ്രെഡ് ബോർഡ് യൂസ് ചെയ്ത് നമുക്ക് പ്രാക്ടിക്കലായിട്ട് ലാബിൽ നമുക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് സോൾഡർ ചെയ്യുന്നതെന്ന് നമ്മൾ അറിയണം. അതുപോലെ തന്നെ സോൾഡറിങ് എന്നുള്ളത് നമ്മൾ ഏറ്റവും വൃത്തിയായി ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഒരു സോൾഡറിങ് അയണും അതിൻ്റെ വേണ്ട കാര്യങ്ങളും സാധനങ്ങളും വാങ്ങിച്ചിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സോൾഡർ ചെയ്യാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ സോൾഡറിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒന്നൊരു സോൾഡറിങ് അയണാണ്. നമുക്കറിയാം സോൾഡറിങ് അയൺ എന്നുള്ളത് പല കമ്പനികൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ കാണിക്കുന്നത് സോൾഡ്രോൺ എന്നുള്ള കമ്പനിയാണ്. ഓക്കെ, മാർക്കറ്റിൽ ഏറ്റവും നല്ലൊരു കമ്പനിയായിട്ട് പറയപ്പെടുന്നത് സോൾഡ്രോൺ ആണ്. വേറെയും ഒരുപാട് ബ്രാൻഡുകൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സോൾഡറിങ് അയണിനും പ്രധാനമായിട്ടും നമ്മളിതിലേക്ക് AC കൊടുത്തു കഴിഞ്ഞാൽ, നേരെ പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഹീറ്റ് ആവുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഇതിലേക്ക് ഏകദേശം 25 വാട്ട്സൊക്കെയാണ് ഇതിൻ്റെ ഒരു പവർ വരുന്നത്. അപ്പോൾ ഇതിനകത്തൊരു കോയിൽ, നമ്മൾ കോയിൽ പറഞ്ഞിട്ടില്ല, പറയാനിരിക്കുന്നുള്ളൂ. ഇതിനകത്ത് ചൂടാവുന്ന ഒരു കോയിൽ ഉണ്ടായിരിക്കും. അതിലേക്ക് കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം എന്ത് ചെയ്യും, ഹീറ്റ് ആവും. ഓക്കെ, അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സോൾഡറിങ് അയൺ വേണം. അതുപോലെ തന്നെ സോൾഡറിങ് ചെയ്യാൻ വേണ്ടി പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ്, പ്രത്യേകിച്ചൊന്നും വേണ്ടതാണ്, ലെഡ് എന്ന് പറയും നമ്മൾ. ലെഡ് എന്നാണ് സാധാരണ ടെക്നീഷ്യന്മാരൊക്കെ പറയുക. ഇത് ശരിക്കും സോൾഡർ വയറാണ്. അതായത് ടിന്നും ലെഡും കൂടിയ ഒരു മിശ്രിതമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, രണ്ട് കമ്പണൻസുകൾ തമ്മിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ ലെഡ് എന്ന് പറഞ്ഞു. ലെഡ് എന്ന് പറയാൻ കാരണം ഇതിനകത്ത് ലെഡും ടിന്നും കൂടിയിട്ടുള്ള മിശ്രിതമാണ്. അപ്പോൾ ലെഡ് 60%, ടിന്ന് 40% വരുന്നത്. അതുകൊണ്ട് ലെഡ് ഏറ്റവും കൂടുതൽ വരുന്നതുകൊണ്ടാണ് ഇതിനെ നേരിട്ട് നമ്മൾ ലെഡ് എന്ന് പറയുന്നത്. ശരിക്കും ഇതിനെ നമുക്ക് സോൾഡർ അല്ലെങ്കിൽ സോൾഡർ വയർ എന്നൊക്കെ വിളിക്കാം. ഓക്കെ, അപ്പോൾ ഇത് വേണം. അതുപോലെ തന്നെ വേറെ ഒന്ന് വേണ്ടത്, ഇതിന് കൂടെ നമുക്ക് ഫ്ലക്സ് ആവശ്യമുണ്ട്. ഫ്ലക്സ് യൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യും, നമ്മളിതിനെ കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ലേശം ഫ്ലക്സ് അപ്ലൈ ചെയ്യാറുണ്ട്. സോൾഡറിങ് പേസ്റ്റ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കമ്പണൻസുകൾ തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവ തമ്മിൽ ഇങ്ങനെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ കൂടുതൽ കമ്പണൻസ് വെച്ചിട്ടുള്ള സർക്യൂട്ടുകളിലേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ നേരിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്ന മെത്തേഡല്ല യൂസ് ചെയ്യുന്നത്. അതിനിടയിൽ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നൊരു PCB എന്നുള്ളൊരു സാധനം, ഒരു ബോർഡാണ്. അപ്പോൾ ഇത്തരം ബോർഡിലായിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മൾ മദർ ബോർഡ് എന്ന് വിളിക്കാറുണ്ട്. ശരിക്കും ഇത് പ്രിൻറ്റഡ് സർക്യൂട്ട് ബോർഡ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു ബോർഡിന് മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കൂടുതൽ കമ്പണൻസ് വരുമ്പോൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ കമ്പണൻറ്റ് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഈ ഭാഗത്ത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല സോൾഡറിങ് ആണെങ്കിൽ ആ ഇലക്ട്രോണിക് ഉപകരണം ഒരുപാട് കാലം വർക്ക് ചെയ്താലും അത് കേടാവാതെ, സോൾഡറിങ്ങിൽ കേടുവരാതെ നല്ല രീതിയിൽ പ്രവർത്തിക്കും. അപ്പോൾ സോൾഡറിങ് എന്നുള്ളത് വളരെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയണം. ഇതിന് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ പ്രാക്ടീസാണ് വേണ്ടത്. കൂടുതൽ തവണ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ പെട്ടെന്ന് ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിവിടെ ഒന്ന് സോൾഡർ ചെയ്ത് കാണിക്കാം. നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ ഒരു വയറൊക്കെയാണ് സോൾഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ട് ഇവിടെ ആദ്യം ഒന്നിങ്ങനെ കത്തി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. എന്തെങ്കിലും ടൈപ്പ് ഓഫ് നൈഫ് മതി, അത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ക്ലീൻ ചെയ്യുക നന്നായിട്ട്. പുതിയ വയറാണെങ്കിലും ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ ഫ്ലക്സ് ഉണ്ടായിരിക്കും, ഫ്ലക്സ് ലേശം ഇവിടെ അപ്ലൈ ചെയ്യുക. സോൾഡർ ചെയ്യാൻ പോകുന്നിടത്ത് അപ്ലൈ ചെയ്യുക. ചില ആളുകൾ ഇങ്ങനെ ചെയ്യാതെ തന്നെ സോൾഡർ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്താലും സോൾഡറിങ് പിടിക്കും. പക്ഷേ ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സോൾഡറിങ് വളരെ പെർഫെക്റ്റ് ആയിട്ട് ഒരുപാട് കാലം കേട് വരാതെ പൊട്ടാതെ തന്നെ സർക്യൂട്ടിൽ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ആദ്യം വയറിൽ ക്ലീൻ ചെയ്ത് ലേശം ഫ്ലക്സ് അപ്ലൈ ചെയ്തതിന് ശേഷം ഇവിടെ അയണിൽ ലെഡ് എടുത്തു. ഇവിടെ ഞാൻ സോൾഡർ ഇങ്ങനെ എടുത്തു. സോൾഡർ എടുത്തതിന് ശേഷം ഇവിടെ അയണിൻ്റെ ബിറ്റിൽ കാണാൻ പറ്റും സോൾഡർ ഉണ്ട്. ആ സോൾഡർ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക വയറിൽ. ഓക്കെ, വയറിൻ്റെ ഈ ഒരു കോപ്പർ വയർ ആണെങ്കിൽ ഒരു കോപ്പറിൻ്റെ കളറായിരിക്കും ആദ്യം ഉണ്ടാവുക. നമ്മളിങ്ങനെ തേക്കുമ്പോൾ ഇത് നമുക്കൊരു സോൾഡർ വയറിൻ്റെ കളറായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നതിന് നമ്മൾ പൊതുവേ ടിൻ ചെയ്യുക എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ വയറുകളൊക്കെ അല്ലെങ്കിൽ കമ്പണൻസുകളൊക്കെ കാലുകൾ ആദ്യം നമ്മൾ ടിൻ ചെയ്തതിന് ശേഷം സോൾഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എവിടെയാണോ നമ്മൾ സോൾഡർ ചെയ്യാൻ പോകുന്നത് ആ 2 പോയിൻറ്റുകൾ ഇതുപോലെ ടിൻ ചെയ്യുകയാണെങ്കിൽ ആ സോൾഡറിങ് എന്തായിരിക്കും, വളരെ നന്നായിട്ട് കുറേ കാലം വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇനി നമ്മളിവിടെ ഇങ്ങനെ ഒരു റെസിസ്റ്ററൊക്കെയാണ് സോൾഡർ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ, ഏത് ഇലക്ട്രോണിക് കമ്പണൻ്റ് ആണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോൾഡർ ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ ലെഗ്, നമ്മൾ ഏത് ഭാഗത്താണോ സോൾഡർ ചെയ്യുന്നത് അവിടെ എന്ത് ചെയ്യാം, നമുക്കൊന്ന് ക്ലീൻ ആക്കാം. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ആക്കുമ്പോൾ ചെറിയ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ ഇങ്ങനെ റിമൂവ് ആവുന്നത് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യും, സോൾഡറിങ് പിടിക്കുന്നതായിട്ടും കാണാൻ പറ്റും, കുറേ കാലം കേട് വരാതെ ഇരിക്കുന്നതും കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ലെഗുകൾ ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ PCBയിലാണ് സോൾഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ PCBയിൽ എവിടെയാണോ നമ്മൾ ചെയ്യുന്നത് ആ പോയിൻ്റ് എന്ത് ചെയ്യാം, ഒന്ന് ക്ലീൻ ചെയ്യാം. ഞാനിവിടെ ഒരു പോയിൻ്റ് ക്ലീൻ ചെയ്യാം.
ഇവിടെ ഈ ഒരു പോയിൻ്റ് ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പോയിന്റിൽ തന്നെയാണ് സോൾഡർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്തു. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ എടുത്ത ആ റെസിസ്റ്റർ അതിൻ്റെ ക്ലീൻ ചെയ്ത പോയിൻ്റ് എന്ത് ചെയ്യാം, നമുക്ക് ലേശം ഫ്ലക്സ് എടുത്തിട്ട് ആ ഫ്ലക്സ് ഈ ചെയ്യുന്ന ഈ പോയിന്റിലും അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെയും ഫ്ലക്സ് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല രീതിയിൽ സോൾഡറിങ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഫ്ലക്സ് മാർക്കറ്റിൽ പല രീതിയിലുള്ള വരുന്നുണ്ട്. ലിക്വിഡായിട്ട് വരുന്ന ഫ്ലക്സുകളൊക്കെ ഇപ്പോൾ മാർക്കറ്റിലുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ ആ ഒരു പോയിന്റിലേക്ക് ആ ലെഗിനെ ഇങ്ങനെ കയറ്റി വെച്ചു. അല്ലേ, കാണുന്നുണ്ടോ? ഇതുപോലെ നമുക്ക് വേണ്ട അത്രയും കയറ്റി വെച്ചാൽ മതി. കൂടുതലുണ്ടെങ്കിൽ സോൾഡർ ചെയ്തതിന് ശേഷം കട്ട് ചെയ്താലും മതി. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അയൺ എടുത്തിട്ട് എന്ത് ചെയ്യാം, അയണിൽ ഇതുപോലെ ലെഡ് അല്ലെങ്കിൽ സോൾഡർ എന്ന് പറയുന്ന ഇത് ലേശം എടുത്തിട്ട് എന്ത് ചെയ്യുക, അല്ലേ, ഇവിടെ ബിറ്റിൽ ഇങ്ങനെ കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ എവിടെയാണോ സോൾഡർ ചെയ്യാൻ പോകുന്നത് അവിടെ എന്ത് ചെയ്താൽ മതി, ഇങ്ങനെ ജസ്റ്റ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അല്ലേ, ജസ്റ്റ് ഞാനിങ്ങനെ വെച്ച് ഒന്ന് എടുത്തു, അത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു വളരെ ഭംഗിയുള്ളൊരു പോയിൻ്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീനിങ് അതുപോലെ തന്നെ ഫ്ലക്സ് അപ്ലൈ ചെയ്യുന്നിടത്ത് ലെഡ് എടുക്കുന്നിടത്ത് അധികം എടുക്കുക, അല്ലെങ്കിൽ ക്ലീനിങ് ശരിയാവാതിരിക്കുക, ഫ്ലക്സ് അപ്ലൈ ചെയ്ത് ശരിയാവാതിരിക്കുക ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തും ഈ ഒരു പോയിൻറ്റിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ കാണാൻ പറ്റും. ഞാൻ ശരിക്കും ഒരു ഭാഗത്ത് മാത്രം അയൺ വെച്ച് കൊടുത്തിട്ടുള്ളൂ, പക്ഷേ എല്ലാ ഭാഗത്തും ലെഡ് വന്ന് കറങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയും ക്ലീനിങ്ങും ഫ്ലക്സും ഒക്കെ റെഡി ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച ഭാഗത്ത് മാത്രം ലെഡ് പിടിക്കും, പിന്നെ നമ്മൾ തിരിച്ച് മറ്റേ ഭാഗത്ത് വേറെ വെച്ച് അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു വൃത്തിയില്ലാത്ത ടൈപ്പ് ഓഫ് സോൾഡറിങ് ആയിട്ട് മാറും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാധാരണ സോൾഡർ ചെയ്യുന്നത്. ഫ്ലക്സും ലെഡും ഒക്കെ ആവശ്യത്തിന് അപ്ലൈ ചെയ്യുക, കുറവും വരരുത്, ഓവറായിട്ടും യൂസ് ചെയ്യരുത്. ഇനി നമ്മൾ സോൾഡറിങ് അയൺ ഉപയോഗിച്ച് കുറേ കാലം യൂസ് ചെയ്യുമ്പോൾ സോൾഡറിങ് അയണിൻ്റെ ബിറ്റിൽ ചിലപ്പോൾ ഒരു ബ്ലാക്ക് കളറൊക്കെ വരാം. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യണം, സോൾഡറിങ് അയണിൻ്റെ ബിറ്റ് നമുക്ക് ഇവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഈ സോൾഡർ ലെഡ് എടുക്കുന്ന ഈ ഭാഗത്ത് ഇങ്ങനെ ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലുള്ള ഫയലുകൾ യൂസ് ചെയ്തിട്ട് ആ ഫയലിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ അയൺ ഉരസിയിട്ട് ക്ലീൻ ആക്കാം. അപ്പോൾ ഈ എൻഡ് നമുക്കൊരു നല്ല തിളക്കമുള്ള ഈ ഒരു ടൈപ്പ് കിട്ടണം. ബ്ലാക്ക് ആണെങ്കിൽ അവിടെ ലെഡ് പിടിക്കാതെ സോൾഡറിങ് റെഡി ആവാത്ത പ്രശ്നം വരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ഫയലിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരസിട്ട് ക്ലീൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും സോൾഡറിങ് അയൺ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ അത് ശരിയാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് നല്ല ടൈപ്പ് സോൾഡറിങ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും.